ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് പ്രദേശാമൃതം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനു മുന്നേ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപത്തമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് നിത്യാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി കോമള മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ഉപദേശാമൃതം അല്ലെ, അത് നമ്മൊന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മ പറഞ്ഞല്ലേ, നമ്മളെ സിലബസ് എന്ന് പറയുമ്പോൾ ആദ്യം ഭഗവത്ഗീത പഠിച്ചു, ഒരു പ്രാവശ്യം 2 പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മള് ഏതാ പഠിച്ചു? നമ്മള് ഈശവാസ്യോപനിഷത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് തന്നെ നമ്മള് ഉപദേശാമൃതം. ഉപദേശാമൃതം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബുക്കും കൂടി ഉണ്ട്, ഭക്തിരസാമൃത സിന്ധു. ഇതാണ് നമ്മളെ ഒരു സിലബസ് എന്ന് പറയാൻ പറ്റുന്നത്. ഇതോടുകൂടി നമ്മള് ബേസിക് നമ്മളെല്ലാ കാര്യങ്ങളും റെഡി ആയി കഴിഞ്ഞു. നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കി കഴിഞ്ഞു, നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അത്രയുള്ള അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡിൽ പറയുമ്പോൾ. അപ്പൊ ഇതിൽ 2ാമത്തെ ലെവലിൽ വരുന്നതാണ് ഏതാ? 2ാമത്തെ ബുക്കാണ് ഉപദേശാമൃതം. ഉപദേശാമൃതം എന്ന് പറയുമ്പോൾ ഉപദേശം അല്ലെ പ്ലസ് അമൃത്. അപ്പൊ അതൊരു അമൃത് പോലെയാണ്. നമ്മൾ ഉപദേശങ്ങള് പറഞ്ഞിട്ടുള്ള ഉപദേശം ഒരു അമൃത് പോലെ തന്നെ നമ്മൾ അത് സ്വീകരിക്കുകയാണെങ്കിൽ, ആ സത്യം നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ഇത് രചിച്ചിട്ടുള്ളത് രൂപ ഗോസ്വാമിയാണ്.
നമ്മളെ 6 ഗോസ്വാമികളാണ് നമ്മൾ വൈഷ്ണവ രീതിയിൽ, പ്രത്യേകിച്ച് നമ്മളെ പരമ്പരയിൽ വരുന്ന 6 ഗോസ്വാമികൾ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഗോസ്വാമികളിലെ ഒരു ഗോസ്വാമിയാണ് രൂപ ഗോസ്വാമി. ഈ രൂപ ഗോസ്വാമി രചിച്ചത്, ശരിക്കും രചിച്ചതല്ല പറയുന്നത്, കാരണം ഇത് 6 ഗോസ്വാമിമാരിൽ പറയുമ്പോൾ അതിലെ ഒരു ഗോസ്വാമിയായ ജീവ ഗോസ്വാമിക്ക് എഴുതിയ കത്തുകളാണ്. 11 ഉപദേശങ്ങളാണ് ശരിക്കും ഉപദേശാമൃത്. 11 ഉപദേശങ്ങൾ കൊടുക്കാണ് തന്റെ തന്നെ പരമ്പരയിലുള്ള ഒരു ഭക്തൻ. അതായത് ഞാൻ ഇന്നലെ അത് പറഞ്ഞു, അതായത് ജീവഗോസ്വാമി, സനാതൻ, അവര് 6 ഗോസ്വാമിമാരെന്ന് പറയുമ്പോൾ ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, പിന്നെ രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ് ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാലദാസ്, ഇങ്ങനെ 6 ഗോസ്വാമികളുണ്ട് മെയിൻ ആയിട്ട്. 6 ഗോസ്വാമിയിലെ ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി എഴുതുന്ന കാര്യങ്ങളാണ്, ഉപദേശിക്കുകയാണ്, ഇന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് എന്ന് പറയുന്നതാണ് ഈ 11 കത്തുകളാണ് ശരിക്കും പറഞ്ഞ ഉപദേശാമൃതം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരേ കത്തും ഓരോ ഉപദേശങ്ങളാണ്. അപ്പൊ അതിന് 11 ശ്ലോകങ്ങളുണ്ട്. ഇതിൽ 11 ഉപദേശങ്ങളാണ്, 11 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരേ ശ്ലോകത്തെ പറ്റി പറയുമ്പോൾ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുമ്പോൾ ആദ്യത്തെ 1 തൊട്ട് വരെ 7 വരെയുള്ള ശ്ലോകങ്ങള്, ഞാൻ പറയുന്നത് ക്ലിയർ ആവണ്ട, നെറ്റിന്റെ വല്ല ഇഷ്യൂ ഉണ്ട് ഇവിടെ? അല്ലേ? ഓക്കെ, ഒരു സെക്കൻഡ്, ഞാനൊന്ന് ശരിയാവുന്നുണ്ട്. ഓക്കെ, കൂടുതൽ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞു, ഞാൻ വേറെ റൂമിൽ ഇരിക്കുക, അതാണ് ബുദ്ധിമുട്ട്. പെട്ടെന്ന് തന്നെ ശരിയാവുന്നുണ്ട്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡിസ്റ്റർബൻസ് ആവണമെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, ഒരക്ഷരം കട്ടായി പോകുന്നുണ്ടെന്നേ ഉള്ളൂ. ഇടയ്ക്ക് പ്രഭുജി ഒരക്ഷരം കട്ടായി പോകുന്നു. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്തോളൂ, അപ്പൊ പിന്നെ ക്ലിയർ ആവും. അപ്പൊ നമ്മൾ പറഞ്ഞത് 11 എന്താ കുഴപ്പമില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞിരിക്കും. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്തോണ്ട്. ഓക്കെ, അപ്പൊ ഇതില് 11 ഉപദേശങ്ങള് കൊടുക്കണാണ് ആർക്ക്? രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് ഉപദേശങ്ങൾ കൊടുക്കാണ്. ഒരു ഭക്തനായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം, ഈ പറഞ്ഞ രീതിയിലുള്ള വ്യക്തി ആയിരിക്കണം. അപ്പൊ ഉപദേശമാണ്. ഒരു ഭക്തനാവേണ്ട 11 ഉപദേശങ്ങൾ പറയാണ്. അപ്പൊ അതിൽ ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല 11 ശ്ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. 11 ഉപദേശങ്ങൾ 11 ശ്ലോകങ്ങളാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത് 1 തൊട്ട് 7 വരെ ശ്ലോകങ്ങൾ മുഴുവനും വൈദിക സാധന ഭക്തിയെ കുറിച്ചാണ്. വൈദിക സാധന ഭക്തി, നമ്മള് സാധന ഭക്തി ചെയ്യേണ്ടത് എന്താണ്, സാധന ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ് 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ. നമ്മൾ പറയില്ല സാധന ചെയ്യണം, സാധുർഭാസനകൾ ചെയ്യണമെന്ന് പറയും. എന്താണ് ഉപാസന എന്ന് നമുക്ക് പറഞ്ഞു തരാണ് 1 തൊട്ട് 7 വരെ ഉള്ളത്. ഇതാണ് ഉപാസന. ഇത് നമുക്ക് കറക്റ്റായിട്ട് പരിപാലിച്ചിരിക്കണം. അതിനാണ് സാധന എന്ന് പറയാണ്. 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ 1 തൊട്ട് പിന്നെ അതിൽ തന്നെ തിരിക്കുമ്പോ ഒന്നും കൂടെ അതിനെ കൊടുത്തിരിക്കുമ്പോ ഭക്തിയുടെ 1 തൊട്ട് 3 വരെയുള്ള കാര്യങ്ങൾ, ഭക്തിയുടെ അടിസ്ഥാന കാര്യങ്ങൾ. നമ്മളൊരു 1 തൊട്ട് 7 ജനറൽ ആയിട്ട് പറയുമ്പോൾ വൈദ്യ സാധന ഭക്തിയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ വീണ്ടും തിരിച്ചിരിക്കുകയാണ് 1 തൊട്ട് 3 വരെയുള്ളത് ഭക്തിയുടെ അടിസ്ഥാന കാര്യങ്ങൾ. അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ നാമം ജപിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. സാധന ഭക്തിയാണ് ചെയ്യുന്നത്, അതിൽ തന്നെ ബേസിക് മിനിമം നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അതാണ് 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെ 4 തൊട്ട് 6 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നതാണ് സാധുസംഘം. മറ്റേത് അടിസ്ഥാനം. നമ്മൾ പറയൂലേ ABCD എഴുതാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ LKG ജോയിൻ ചെയ്ത് പഠിക്കുന്ന പോലെ തന്നെ നമ്മളെ ഭക്തിയുദ്ധ സേവനം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് വേണം. 1 തൊട്ട് 3 വരെ ഭക്തിയുടെ അടിസ്ഥാന കാര്യങ്ങളാണ്. പിന്നെ വരുന്നതാണ് സാധുസംഘം. അതെങ്ങനെയായിരിക്കണം, അത് 4 തൊട്ട് 6 വരെയുള്ള ശ്ലോകങ്ങളിൽ സാധുസംഘം എങ്ങനെയായിരിക്കണം. പിന്നെ അടുത്തത് 7 തൊട്ട് 8 വരെയുള്ള ഇതിൽ ഭക്തിയുടെ അവസ്ഥയും നാമജപവും. നമ്മളെ ഭക്തിയുടെ അവസ്ഥ അതെന്താണെന്നും
നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമുക്കുണ്ടാവുന്ന പ്രത്യേകതകളൊക്കെ അതാണ് ഭക്തിയുടെ അവസ്ഥയും നാമജപവും അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. നമുക്കറിയാം അൾട്ടിമേറ്റ് നാമജപത്തിലേക്കും ഭക്തിയുടെ അവസ്ഥയിലേക്കും നമ്മൾ കടക്കണം. അപ്പൊ ആദ്യം നമ്മൾ ജനറൽ ആയിട്ട് ഒരു സ്റ്റെപ്പുമായിട്ട് ഉയർന്ന് നമ്മൾ ഭക്തിയുടെ അവസ്ഥയെ നാമജപത്തിലേക്ക് എത്തും. അത് 7 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭാവഭക്തി, പ്രേമഭക്തി. നമ്മളെ ഏറ്റവും ഉയർന്ന പദവി അതാണ് ഭാവഭക്തി, പ്രേമഭക്തി. ആ പദവിയിലേക്ക് നമ്മൾ എങ്ങനെ എത്താം? അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ നമ്മളൊക്കെ ജനറൽ ആയിട്ട് എല്ലാവർക്കും ഭക്തി ഉണ്ട് അല്ലെ? അതാണ് പറയുക സാമാന്യ ഭക്തി. നമ്മൾ ക്ഷേത്രത്തിൽ പോവും, പ്രാർത്ഥിക്കും. ജനറലായിട്ട് സാമാന്യ ഭക്തി നിന്ന് നമ്മൾ സാധന ഭക്തിയിലേക്ക് കടക്കണം. ആ സാധന ഭക്തി എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ് 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ. സാധന ഭക്തി എന്താണെന്ന് പറഞ്ഞു തരാണ്. അതിൽ തന്നെ 1 തൊട്ട് 7 വരെയുള്ള സാധന ഭക്തി തന്നെ ഒന്നുകൂടെ വിശദമായിട്ട് 1 തൊട്ടുള്ള 3 വരെ ശ്ലോകങ്ങള് ഈ സാധന ഭക്തി തന്നെ ഭക്തിയുടെ അടിസ്ഥാന കാര്യങ്ങൾ. ഭക്തി എന്ന് പറയുമ്പോൾ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ മിനിമം ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മൾ ആ ടെസ്റ്റ് പാസ്സാവണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതാണ് സാധുസംഘം. എങ്ങനെയാണ് സാധുസംഘം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനെപ്പറ്റി പറയാണ് 4 തൊട്ട് 6 വരെ ശ്ലോകങ്ങള്. 7 തൊട്ട് 8 വരെ ഉള്ളത് ഭക്തിയുടെ അവസ്ഥയും നാമജപവും. ഭക്തിയുടെ അവസ്ഥ, നമ്മുടെ അവസ്ഥ, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അതിന്റെ അവസ്ഥയും പിന്നെ നാമജപത്തിനെ പറ്റിയുള്ള കാര്യങ്ങള് നമുക്ക് പറഞ്ഞു തരാണ്. 7 തൊട്ട് 8 വരെ ഉള്ളത്. പിന്നത്തേതാണ് 9 തൊട്ട് 11 വരെ ഉള്ളതാണ് ഭാവഭക്തി അല്ലെങ്കിൽ പ്രേമഭക്തി. ഭാവഭക്തി എന്നാണ് പ്രേമഭക്തിയിലേക്ക് കടക്കുന്നത്. നമ്മളൊരു അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മുടെ ഭാവം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് പോകുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. ആ കമ്പനിയിൽ നമ്മൾ മാനേജരാ, പിയൂണാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൊസിഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്പനിയിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞ് നമ്മളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് വീണ്ടും ജോയിൻ ചെയ്യണം. സസ്പെൻഷൻ പിൻവലിച്ച് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് മാനേജർ ഉണ്ടെങ്കിൽ മാനേജറെ പോസ്റ്റിൽ ചെന്നിരിക്കും, പിയൂൺ ഉണ്ടെങ്കിൽ പിയൂന്റെ പോസ്റ്റിൽ ചെന്നിരിക്കും. എന്നിട്ട് പറഞ്ഞ പോലെ നമ്മൾ ഭഗവാന്റെ ലോകത്തിൽ നിന്ന് വന്നു, ഭൗതിക ലോകത്തിലേക്ക് വന്നു. വീണ്ടും ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഭാവം എന്തായിരുന്നു. ആ ഭാവഭക്തി അപ്പം നമുക്ക് കിട്ടും. നമ്മൾ ഏത് പൊസിഷനിലായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഭാവഭക്തി. പിന്നെ പ്രേമഭക്തി. പിന്നെ നമ്മൾ മാനേജറായിട്ട് ഇരുന്നാൽ മാത്രം പോരാ, പിന്നെ എന്താണ് അവിടെ വർക്ക് ചെയ്യണം. അതാണ് പ്രേമഭക്തി. അങ്ങനെ 8, 11 ഘട്ടങ്ങളാണ്, 11 ഉപദേശങ്ങളാണ് ഒരു ഭക്തന് വേണ്ടതെന്ന് പറഞ്ഞിട്ട് രൂപഗോസ്വാമി എഴുതുന്നതാണ്. ഇതാണ് ഇതിന്റെ ഉള്ളടക്കം. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടാവും? ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി എഴുതുന്നത് അങ്ങനെയാണ്. അതന്നെ, ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി പറഞ്ഞു കൊടുക്കണത്, ഉപദേശങ്ങൾ കൊടുക്കാണ്. ഹരേ കൃഷ്ണ. പ്രഭുജി, ഗോസ്വാമിന്റെ എല്ലാവരും ഒന്ന് പേര് പറയൂ. ഒരാളെ വിട്ടുപോയിട്ടുണ്ട്. രൂപഗോസ്വാമി, ജീവഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ഭക്തഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ദാസഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി. 6 ഗോസ്വാമിമാരാണ്. ഈ 6 ഗോസ്വാമിമാര് എന്ന് പറയുമ്പോ ചൈതന്യ മഹാപ്രഭു അവരെ വൃന്ദാവനത്തിലേക്ക് വിടാണ്. ചൈതന്യ മഹാപ്രഭു അനവധി ശിഷ്യന്മാരിലെ മെയിൻ ശിഷ്യന്മാരിലെ 6 പേരെ എവിടേക്ക് വിടാണ്? വൃന്ദാവനത്തിലേക്ക് വിടാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2 വ്യക്തികളാണ് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. അവര് തമ്മിൽ ജ്യേഷ്ഠ സഹോദരന്മാരാണ്. അവര് ജ്യേഷ്ഠ സഹോദരന്മാര് തന്നെയാണ്. അവരെന്താണ്, അവര് ജനിച്ചത് ഇവർ 2 പേരും. പിന്നെ അനുപമ ഗോസ്വാമി, അങ്ങനെ 3 ഗോസ്വാമി, 3 പേരുണ്ട്. അതിൽ മെയിൻ ആയിട്ട് 2 പേരാണ് കൂടുതൽ വിശദമായിട്ട് ഗോസ്വാമിയുടെ ഗണത്തിൽ പെട്ടിട്ടുള്ള. അനുപമ ഗോസ്വാമി ഉള്ളത് തന്നെയാണ്, പക്ഷെ അനുഭവം തന്നെയല്ല. എന്റെ ഓർമ്മയിൽ അനുഭവ ഗോസ്വാമി എന്നാണ്. ആരെങ്കിലും ഓർമ്മയുണ്ടോ പേര്? 3ാമത്തെ ഗോസ്വാമിയുടെ പേര് അനുരൂപ ഗോസ്വാമി. അപ്പൊ 6 ലൈകായില്ലേ? അനുപമ ഗോസ്വാമി. അനുപമ ഗോസ്വാമിയാണ് 3ാമത്തെ. ഈ അനുപമ ഗോസ്വാമിയുടെ മകനാണ് ജീവഗോസ്വാമി.
അപ്പൊ ഇവര് മൂന്നുപേരും ജ്യേഷ്ഠ സഹോദരന്മാരാണ്. ആര്? രൂപഗോസ്വാമിയും അതേപോലെ തന്നെ സനാതന ഗോസ്വാമിയും അനുപമ ഗോസ്വാമിയും സഹോദരന്മാരാണ്. അനുപമ ഗോസ്വാമിയുടെ മകനാണ് ആര്? ജീവഗോസ്വാമി. ഈ ജീവഗോസ്വാമി അപ്പൊ നമ്മള് 6 ഗോസ്വാമിയിൽ അനുപമ ഗോസ്വാമി വരില്ല. പക്ഷെ അത്ര പവർ ഉണ്ടെങ്കിലും ഒരു പൊസിഷൻ കിട്ടിയിട്ടുള്ളത് ഇവർക്ക് 3 പേർക്ക് മാത്രമേ ഉള്ളൂ. അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ് ഭട്ട ഗോസ്വാമി, രഘുനാഥ് ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇവര് വരുന്ന 6 ഗോസ്വാമി വരും. ഇവര് വൃന്ദാവനത്തിൽ നിന്നിട്ട് അവിടെ നമ്മളെ ഗ്രന്ഥങ്ങളെ, അതായത് ഭക്തിപരമായിട്ടുള്ള പലതരം തത്വങ്ങളുണ്ട് അല്ലെ, അതിൽ നിന്ന് ഭക്തി വേർതിരിച്ചെടുക്കുകയാണ് ചെയ്തത്. പല നമ്മുടെ ശാസ്ത്രങ്ങളിൽ നിന്ന് ഭക്തിനെ വേർതിരിച്ചെടുത്തിട്ട് അതിനനുസരിച്ചുള്ള ഗ്രന്ഥങ്ങൾ രചിക്കുക. അതേപോലെ തന്നെ വൃന്ദാവനത്തിലെ ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിക്കുക. അങ്ങനത്തെ കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് എന്താണ് ഭക്തി, നമ്മളെ ഗ്രന്ഥങ്ങളിൽ ഭക്തി എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഡ്യൂട്ടീസ് ആണ് ചൈതന്യ മഹാപ്രഭു ആർക്കും കൊടുത്തിരുന്നത്. ഈ 6 ഗോസ്വാമികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ഗോസ്വാമിയാണ് രൂപഗോസ്വാമി. ഈ രൂപഗോസ്വാമി രചിച്ചതല്ല 11 ഉപദേശങ്ങൾ ആർക്ക് കൊടുക്കാണ്? ജീവഗോസ്വാമിക്ക് കൊടുക്കാണ്. ജീവഗോസ്വാമിക്ക് കൊടുക്കുന്നത്. ജീവഗോസ്വാമിക്ക് 11 ഉപദേശങ്ങൾ കൊടുക്കാണ്. ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയാണ്. കാരണം ആ സമയത്ത് ജീവഗോസ്വാമിക്കും അത്ര നല്ല നോളജും കാര്യമുള്ള വ്യക്തിയാണ്. പക്ഷെ എന്താണ്, ഭക്തിയിലേക്ക് പരിപൂർണത എത്തിയിട്ടില്ല. അവിടെ ഇതേപോലെ തന്നെ അവിടുത്തെ ഒരു വിശിഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിനെ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ജീവഗോസ്വാമി തോൽപ്പിക്കുകയാണ്. ഭക്തിപരമായിട്ടുള്ള രീതിയിൽ അതിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ട് തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ശരിക്കും രൂപഗോസ്വാമി പറയാണ്, തോൽപ്പിക്കലല്ല നമ്മളെ ഡ്യൂട്ടി, ആരും തോൽപ്പിക്കേണ്ട ഡ്യൂട്ടി ഒന്നും നമുക്കില്ല. ഒരു ഭക്തനാണ്, ഇങ്ങനെയൊക്കെ ക്വാളിറ്റികൾ വരണം, നമുക്ക് കുറെ അനുയായികൾ ഉണ്ടാക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരം ഉപദേശങ്ങൾ, അതാണ് സാധന, ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഉപദേശങ്ങൾ കൊടുക്കാണ്. അപ്പൊ ജീവഗോസ്വാമിക്ക് അത്ര നോളജ് ഉള്ള കാരണം കൊണ്ട് ആര് വന്നാലും അതിന്റെ കറക്റ്റായിട്ട് പറഞ്ഞ് ഇതാ തെറ്റ്, ഇതാണ് ശരിയെന്ന് ശരിക്കും പറഞ്ഞു കൊടുക്കും. അപ്പൊ പറഞ്ഞു കൊടുക്കണോണ്ടല്ല, അപ്പൊ അവര് തോൽക്കാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തോൽപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളെ ഭക്തിയുടെ ലെവല് വിനയത്തിന്ന് കുറച്ചും കൂടി ഉയരാണ്. വിനയം മാത്രം പാടുള്ളൂ എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ ഈ 11 ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. ഈ 3 സഹോദരങ്ങളും, അതായത് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും അനുപമ ഗോസ്വാമിയും ഇവരെല്ലാവരും ബ്രാഹ്മണന്മാർ തന്നെയാണ്. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന്, സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിലാണ് ഇവർ ജനിച്ചത്. അവര് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സമയത്ത് നമുക്കറിയാം, ആ സമയത്ത് 1500-ാം ആണ്ട് അല്ലെ, ആ സമയത്ത് മുഗൾ ഭരണം, അങ്ങനത്തെ മുസ്ലിംസ് ഭരണ സമ്പ്രദായങ്ങളുള്ള സമയങ്ങളാണ്. ആ സമയത്ത് ഒരു രാജാവ് നവാബ് ഹുസൈൻ ഷാ, ആ വ്യക്തി ഇവരെ ആ സ്ഥലത്തെ ആക്രമിക്കുകയും ഇവരെ പിടിച്ചെടുത്തിട്ട് ഇവരോട് പറയും, നിങ്ങള് ഒന്നില്ലെങ്കിൽ നിങ്ങള് കൺവേർട്ട് ആവാ, മുസ്ലിം ആവാ, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുലം തന്നെ ഞാൻ നശിപ്പിക്കുന്നു പറയും. അപ്പൊ എന്താണ്, അവര് മരിക്കുന്നതിന്റെ ഒരു കുഴപ്പമില്ല, പക്ഷെ അവരെ കംപ്ലീറ്റ് നശിപ്പിച്ച് കളയെന്ന് പറഞ്ഞപ്പോ അവർ മനസ്സുകൊണ്ട് അവര് അതിലേക്ക് മാറിയിട്ട്, ഇവർക്ക് അത്രയും പവർഫുൾ ആണ്, ഇവർക്ക് എല്ലാ നോളജ് എല്ലാ കാര്യങ്ങളുള്ള കാരണം കൊണ്ട് ആയ മുസ്ലിം ഭരണാധികാരി നവാബ് ഹുസൈൻ ഷാ എന്തൊക്കെ അവരെ ഒരാളെ സനാതന ഗോസ്വാമിനെ പ്രധാനമന്ത്രി പദം, അതായത് ഫൈനാൻസ് മിനിസ്റ്റർ, ഫൈനാൻസ് മിനിസ്റ്റർ, പിന്നെ അടുത്ത ആൾക്ക് ആഭ്യന്തരം, 2 പവർ കൊടുക്കാണ്, 2 മിനിസ്റ്ററായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാണ് ചെയ്യുന്നത്. അവര് അവിടെ നിന്നിട്ടും അവർക്ക് നിവൃത്തിയില്ലാണ്ടാണ് അതിലേക്ക് കടന്നതും. അങ്ങനെ അവര് അവിടെ നിന്നിട്ടും അവർക്കുള്ളിൽ ഭഗവാനോട് കണക്ട് ചെയ്യാന്നുള്ള ആഗ്രഹം അപ്പോൾ നിൽക്കുമ്പോഴും അവര് പേര് മാറി, അവരാ പൊസിഷൻ ഉണ്ടായാലും അവർക്കത് നിൽക്കാൻ പറ്റണില്ല. ഈവൻ അവരെ പേരടക്കം മാറ്റി. ഒരാളെ പേര് ആ സമയത്ത് ദാബിർ ഖാസും ഒരാളെ പേര് സഗീർ മാലിക്കുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ചൈതന്യ പ്രഭുവിനെ പറ്റി കേട്ടറിഞ്ഞപ്പോൾ രൂപഗോസ്വാമി ചൈതന്യ പ്രഭുവിനെ പോയി കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രൂപഗോസ്വാമി ചെന്ന് കണ്ടോടുകൂടി പിന്നെ എന്താണ്, ഈ പദവി തന്നെ ഉപേക്ഷിക്കുകയാണ്. എനിക്കിത് വേണ്ട, ഇവിടുത്തെ ആഭ്യന്തരം വേണ്ട, ഒന്നും വേണ്ടെന്ന്. അപ്പൊ എന്താണ്, മുസ്ലിം ഭരണാധികാരി നവാബ് ഹുസൈൻ
അയാൾ അത്രത്തോളം ചെയ്തിട്ടുള്ള, അതായത് രൂപഗോസ്വാമി ചെയ്തിട്ടുള്ളതിന് പ്രതിഫലമായിട്ട് പൈസയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കൊണ്ടുവന്നിട്ട് ആ പൈസ കൊണ്ടുവന്നിട്ട് തന്നെ 100%, അതിൽ 100 രൂപ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ 50% ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെച്ചു. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. 25% ബന്ധുമിത്രാദികൾക്ക് കൊടുത്ത് 25% സ്വന്തം ചെലവിന് വേണ്ടി ഉപയോഗിച്ചു. ശരിക്കും ഒരു വൈഷ്ണവൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആയ നിയമങ്ങളാണ് നമ്മൾ പാലിച്ചുകൊണ്ട്, രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള നിയമങ്ങളല്ലാതാണ് നമ്മൾ പാലിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ രൂപാനുഗ എന്ന് പറയുന്നത്. രൂപഗോസ്വാമി പറഞ്ഞ പോലെയാണ് നമ്മുടെ ജീവിതം കൊണ്ടുപോകേണ്ടതെന്നാ പറയുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും എന്തായിരുന്നു? ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. 2 നില 3 പേരും ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. ഇവർക്ക് ആ സമയത്ത് അങ്ങനത്തെ ഒരു പൊസിഷൻ കിട്ടുകയും വീണ്ടും ചൈതന്യം രൂപഗോസ്വാമി കാണുള്ളൂ. രൂപഗോസ്വാമി കണ്ട് ചെന്നു, അങ്ങനെ അത് മാറി പൈസ കൊടുത്തു. അപ്പോഴും എന്താണ് ആ മുസ്ലിം ഭരണാധികാരി എന്താ വിചാരിക്കണം? ഒരാളുണ്ടല്ലോ, ആളെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് രൂപഗോസ്വാമിനെ പറഞ്ഞു വിടുന്നത്. പക്ഷെ എന്താണ്, സനാതന ഗോസ്വാമിക്ക് പ്രശ്നമായി തുടങ്ങി. സനാതന ഗോസ്വാമി വീണ്ടും നവാബ് ഷാ അറിയാതെ, കാരണം രാജാവ് യുദ്ധത്തിനൊക്കെ പോണ സമയത്തും അറിയാതെ ഇങ്ങനത്തെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ചോദിച്ചുമ്പോ പറയും എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പിടിക്കപ്പെടണം, അങ്ങനെ ജയിലിൽ അടയ്ക്കണം. പിന്നെ ആ ജയിലിൽ വിമോചിതനാൻ വേണ്ടി പൈസ കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് പിന്നെ ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചെല്ലണം. അത് ചൈതന്യപ്രദക്കാൻ വർണ്ണിക്കുന്നുണ്ട്, അവനെത്തും എന്നൊക്കെ പറയുന്നുണ്ട് കാര്യങ്ങൾ. അത് അങ്ങനെ വന്നിട്ടാണ് വീണ്ടും ഇവർ രണ്ടുപേരും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നതും. അങ്ങനെ അവിടെ നിന്നിട്ട് ഭക്തിയുടെ ഗ്രന്ഥങ്ങൾ, നമ്മളെല്ലാ ഗ്രന്ഥങ്ങളും 18 പുരാണങ്ങളും നമ്മളത് അടുത്തത് ഉപദേശാമൃതമല്ല, ഭക്തിരസാമൃത സിന്ധുവിൽ മനസ്സിലാക്കുന്നത്. പൗഷപുരാണം, ഗരുഡ പുരാണം, അങ്ങനെ എല്ലാ പുരാണങ്ങളും വേദങ്ങളെയും ഉപനിഷത്തുകളെയും മെയിൻ പോയിന്റ് എടുത്ത് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരാം. ഇതാണ് സത്യം, ഈ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏതൊക്കെ ഗ്രന്ഥങ്ങളിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ പോയിന്റ്സുകൾ എടുത്തിട്ട് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു പ്രത്യേകിച്ച് രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുത്തിട്ടുള്ള നിർദ്ദേശം. അതാണ് രൂപഗോസ്വാമി ചെയ്തത്. അപ്പൊ ഈ ഉപദേശാമൃതം എന്ന് പറഞ്ഞത് 11 ഉപദേശങ്ങള് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഭക്തനായി തീരും. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ആദ്യം തന്നെ സാധന ഭക്തിയിൽ കൂടെ കടന്ന്, പിന്നെ നമ്മള് സാധന ഭക്തി, പിന്നെ അടിസ്ഥാനമായിട്ട് തത്വങ്ങളിൽ കൂടെ കടന്ന് സത്സംഗങ്ങൾ, അതായത് സാധുസംഗങ്ങൾ ചെയ്ത്, പിന്നെ അടുത്തത് ഭാവഭക്തി, പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. ഇതാണ് ഇതിന്റെ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഓരോ ശ്ലോകത്തിലും എന്താണ് സാധന ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു തരുന്നത്, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ അതിൽ കൂടെ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഓക്കെ, ഹരേഷ്, ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ? ഹരേ കൃഷ്ണ പ്രഭുജി, 1 to 7 സാധക ഭക്തിയാണെന്ന് പറഞ്ഞു. അതില് 1 to 3, 4 to 6, അടുത്തത് പറഞ്ഞ 7 to 8 അല്ലേ പറഞ്ഞേ? അതായത് ജനറൽ ആയിട്ട് പറയുമ്പോൾ 1 തൊട്ട് 7 വരെ ഒരു കാറ്റഗറി, അതിൻ്റെ ഉള്ളിലുള്ള സബ് കാറ്റഗറീസ് ആണ് 1 തൊട്ടുള്ള 3 വരെയും ഭക്തി. 1 തൊട്ട് 7 വരെയും ശരിക്കും സാധന ഭക്തി, നമ്മൾ ഉപാസന ചെയ്യണം. സാധന ഭക്തിനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. 7 തൊട്ട് 8 ഭക്തി വരെ ഭക്തിയുടെ നാമജപം കൈകാര്യം ചെയ്യേണ്ടത്. അതായത് 7 എന്നല്ല 6 വരെ ഉള്ളൂ. 1 തൊട്ട് 7 എന്നല്ല 1 തൊട്ട് 6 വരെ. 7 തൊട്ട് 8 വരെ ഭക്തിയുടെ അവസ്ഥയും നാമജപവുമാണ്. 1 തൊട്ട് 6 വരെ അല്ലേ? അതെ, 1 തൊട്ട് 6 വരെ. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ ഒരേപോലെയാണ്, ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുള്ളൂ. എന്നാലും ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ 1 തൊട്ട് 7 വരെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. 7 തൊട്ട് 8 വരെ ഭക്തി അവസ്ഥയുടെ നാമജപവും, 9 തൊട്ട് 11 വരെയും ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ജസ്റ്റ് ഒന്ന് ജനറൽ ആയിട്ട് പറയുമ്പോ ആദ്യം തന്നെ സാധന ഭക്തി ചെയ്യാം. അവിടെ നിന്ന് നമുക്ക് ഭാവഭക്തി കിട്ടും, ഭാവഭക്തി നിന്ന് പ്രേമഭക്തി കിട്ടും. അതെ, നമ്മൾ പറഞ്ഞിട്ടില്ലേ, നിഷ്ഠ, നമ്മൾ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, പിന്നെ അടുത്തത് പറഞ്ഞാണ് പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ അതില് ഈ 3-4 കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അതാണ് സാധന ഭക്തിയിൽ വരുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. സാധന ഭക്തി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഭഗവാൻ അതിൽ റോളില്ല. അനർത്ഥ നിവർത്തി വരെയും ഭഗവാന് റോളില്ല. ഒരു ചെറിയ കുട്ടി നടക്കാന്നുള്ളത് അവന്റെ ജന്മവാസനയാണെങ്കിലും നടക്കുമ്പോൾ അവൻ വീഴും. എന്നാൽ ആ കുട്ടി എണീറ്റ് നടക്കണം, അത് അവന്റെ ഡ്യൂട്ടിയാണ്.
നമ്മൾ പിടിച്ച് നടത്തൂല. നടന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റും. പിന്നെ ആരെ സഹായം വേണ്ട അവന്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സാധന ഭക്തി, അനർത്ഥ നിവർത്തി വരെയും നമുക്ക് നമ്മൾ ചെയ്യണത് വീണാലും നമ്മൾ എണീറ്റ് നടക്കണം. അതാണ് പ്രത്യേകത. പിന്നെ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. അതാണ് 1 തൊട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് 8 വരെയും നമുക്ക് പറയാം. 1 തൊട്ട് 8 വരെയും ശരിക്കും ആ സാധന ഭക്തിനെ പറ്റിയാണ് പറയുന്നത്. അല്ല, അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭാവഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഴ്ച ഉണ്ടാവില്ല. ഈവൻ അനർത്ഥ നിവർത്തി വരെ ആ ഘട്ടം വരെയാണ്. ജനറലി എല്ലാവരും അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടം വരെ വന്ന് നിൽക്കും. നമ്മളെല്ലാവരും ഇപ്പൊ സാധന ചെയ്യുന്നവരാണ്, എല്ലാവരും നാമം ജപം ചെയ്യുന്നവരാണ്. കുറെ പേര് യമനിയമങ്ങൾ പാലിക്കുന്നവരാണ്, ക്ഷേത്ര ദർശനം ചെയ്യുന്നവരാണ്, സത്സംഗങ്ങൾ ചെയ്യണാണ്, കീർത്തനങ്ങൾ ചെയ്യണാണ്, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നവരാണ്, ഭഗവാന്റെ ഇതുപോലെ തന്നെ ഗ്രന്ഥങ്ങൾ വായിക്കുന്നവരാണ്. സാത്വികമായ ഗുണങ്ങളിലേക്ക് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി വരെ എത്തും. ഇവിടെ നിന്ന് കടക്കാനാണ് പണി. ഇവിടെ നമ്മൾ നിൽക്കും. ഇവിടെ നിന്നിട്ടാണ് പല ജന്മങ്ങളും നമുക്ക് വേണ്ടി വരുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ എന്തോരം ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ ഇവിടെ വന്ന് നിൽക്കും. ഇതൊക്കെ പ്യൂരിഫൈന് ശേഷമായിട്ടാണ് നമ്മൾ നിഷ്ഠയിലേക്ക് എത്തുന്നത്. സ്ഥിരമായിട്ട് അത്ര ഉറച്ച ഒരു സംഗതിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അവിടെ നിന്നാണ് പിന്നെ രുചി പിടിക്കുന്നത്. രുചി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ രുചി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭക്ഷണം നമ്മൾ മുഴുവൻ കഴിക്കും. ആ രുചിയിലേക്ക് നമ്മൾ എത്തും. പിന്നെയാണ് ഭാവഭക്തിയിലേക്കും പിന്നെ പ്രേമഭക്തിയിലേക്കൊക്കെ നമ്മൾ എത്തുന്നത്. ഭാവഭക്തിയിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ പൊസിഷൻ മനസ്സിലാവും. നമ്മുടെ സംസ്പർശം കഴിഞ്ഞു, നമ്മൾ അവിടേക്ക് എടുത്തു. അപ്പൊ നമ്മളെ പൊസിഷൻ എന്താണ് നമുക്ക് മനസ്സിലാവണം. പിന്നെ ആ പൊസിഷനിൽ നിന്നിട്ട് ഭഗവാനെ നമ്മൾ സേവിക്കുകയാണ്. അതാണ് പ്രേമഭക്തി. ഇത്രയും കാര്യങ്ങളാണ് ഈ 11 ശ്ലോകത്തിൽ കൂടെ രൂപഗോസ്വാമി പറഞ്ഞു. അപ്പൊ രൂപഗോസ്വാമി പറഞ്ഞ പോലെ നമ്മൾ പാലിക്കുന്നതുകൊണ്ട് നമ്മളെ രൂപാനുക എന്ന് പറയും. രൂപാനുക, രൂപാനുക അതായത് രൂപഗോസ്വാമിയുടെ ഭക്തന്മാർ, അതായത് അനുയായികൾ എന്ന് നമുക്ക് പറയാം. ഈ രൂപഗോസ്വാമി തന്നെ ഒരു മഞ്ജരിയാണ്. അതായത് ഭഗവാന്റെ സഖിമാരുണ്ടല്ല, സഖിമാരെ സഹായിക്കുന്നവരാണ് മഞ്ജരികൾ. രൂപമഞ്ജരി എന്ന് പറയാം. ഭഗവാൻ ഇറങ്ങുമ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ല ഇറങ്ങാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുമ്പോൾ ഭഗവാൻ ഒറ്റയ്ക്കല്ല അവിടെ നിന്ന് പോരാ, അല്ലെ? രാധാറാണിയും പിന്നെ അവിടുത്തെ എല്ലാ പരിവാരങ്ങളും കൊണ്ടുവന്ന് ഇറങ്ങും. അവർ ആദ്യം ഇങ്ങോട്ട് വരും. ഒരു പ്രൈം മിനിസ്റ്റർ വരുമ്പോൾ ആദ്യം ഡയറക്റ്റ് പ്രൈം മിനിസ്റ്റർ അല്ലേ വരാം, അല്ലെ? ആദ്യം തന്നെ സെക്യൂരിറ്റി സ്റ്റാഫ് ഒക്കെ വന്നിട്ട് സ്ഥലമൊക്കെ നോക്കി സെറ്റാണോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ അറേഞ്ച്മെന്റ് ശേഷം ആരും ഇറങ്ങാം, പ്രധാനമന്ത്രി വരാം എന്നത് പറഞ്ഞ പോലെ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ ഒറ്റയ്ക്കല്ല വരാ, ഭഗവാന്റെ സന്തത സഹചാരികളും കൂടെ വരും. അവർ ചിലപ്പോൾ നേരത്തെ വരും, പിന്നോട്ട്. ഇതേപോലെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്ന സമയത്തും വന്നിട്ടുള്ളത്. ആ സമയത്ത് ഏത് പൊസിഷനാണ്, ആ പൊസിഷൻ ഏതാണ്, എന്താണ് ഈ ലോകത്തിന് ആവശ്യം, ആ ലോകത്തിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ അംശങ്ങളും അവതാരങ്ങളും ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് അതിന്റെ നിയമം. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് രൂപഗോസ്വാമിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതില് രൂപമഞ്ജരി ആയിട്ടാണ് ഇവിടെ പ്രത്യക്ഷ. എന്താ മാതാജി? കേൾക്കുന്നില്ല, കട്ടായി പോണോ? കട്ടായി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം. ഹരേഷ്ണ, ക്ലിയർ ആയ? ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയ? ലാസ്റ്റ് പറഞ്ഞേ കേട്ടില്ല. ലാസ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രൂപഗോസ്വാമിയുടെ ദാസന്മാർ എന്ന് പറഞ്ഞല്ലോ. ആരാ? രൂപഗോസ്വാമിയുടെ ദാസന്മാരാണ് എന്ന് പറഞ്ഞല്ലോ, ശിഷ്യന്മാര്. ശിഷ്യന്മാര്. അത് അതിന് ശേഷം രൂപഗോസ്വാമിയുടെ അനുയായികൾ എന്ന് പറയാം. അനുയായികൾ. അതായത് രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയ നിയമങ്ങളിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. രൂപമഞ്ജരികൾ. നമ്മൾ രൂപമഞ്ജരി ആയിരുന്നു. രൂപഗോസ്വാമി എന്ന് പറയുന്നത് രൂപമഞ്ജരി ആയിരുന്നു. ശരി, അതായത് ആത്മീയ ലോകത്ത് രൂപമഞ്ജരി ആയിരുന്നു. ഓക്കെ, ഇത് ക്ലിയർ ആയ? ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള രീതിയിൽ മനസ്സിലായില്ലേ? അതായത് 6 ഗോസ്വാമികൾ ഉണ്ടായിരുന്നു. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഈ 6 ഗോസ്വാമിമാരെയാണ് ചൈതന്യ മഹാപ്രഭു ഭക്തിപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിക്കാനും വൃന്ദാവനത്തെ പുനരുജ്ജീവിപ്പിക്കാനും വേണ്ടി നിയോഗിച്ചത്.
പ്രഭു ഇവരുടെ കാലഘട്ടം ഒന്ന് പറയാൻ പറ്റുമോ? 1500 ആണ്ട് AD. ആ ഏകദേശം ആ ടൈമിലാണ് ഇവരൊക്കെ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ഏകദേശം 500 വർഷം മുന്നേ. നമ്മളെ ഭാരത ചരിത്രം മുഴുവൻ നോക്കിയാൽ അങ്ങനത്തെ രീതിയിൽ നോക്കിക്കഴിഞ്ഞാല് നമുക്കറിയാം പല ഗുരുനാനാക്കിനെ അറിയാലോ, സിഖ് മത സ്ഥാപകൻ അല്ലേ? ഗുരുനാനാക്കും ചൈതന്യ മഹാപ്രഭുവും തമ്മിൽ ഇവിടെ പുരിയില് മീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവരൊരു ടൈമാണ്, ഒരേ ടൈമും അവർ ഇറങ്ങുമ്പോ എല്ലാവരും പറയില്ലേ, നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം പല അവതാരങ്ങളും ഒരേ ടൈമിൽ ഒന്നിച്ചാണ് അവർ ഇറങ്ങുക, ഒരേ കാലഘട്ടത്താണ്. ആ സമയത്തൊക്കെ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലൊരു പാർട്ടാവും. അങ്ങനെ ഒരേ ടൈമിലുണ്ട്. അങ്ങനെ പലതും ആ ടൈമിൽ പലതും കണക്ട് ചെയ്യാൻ പറ്റും. അവിടെ നിന്നാണ് നമ്മളെ ചൈതന്യ മഹാപ്രഭു കേരളം ആയ പല സ്ഥലങ്ങളും സൗത്ത് ഇന്ത്യയിലൊക്കെ സന്ദർശിക്കുന്നുണ്ട്. നമുക്കറിയാം ഹരേ കൃഷ്ണ മുഹമ്മദ് നമ്മൾ എല്ലായിടത്തും പറയണാണ്. ഇത് എവിടെ നിന്നാണ് വന്നത്? അത് വന്നിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭുവിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു ആണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എല്ലാവരിലും പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതാണ് പല സ്ഥലത്തും നമുക്കിത് കാണാൻ പറ്റും. ഓൾ വേൾഡിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് എല്ലായിടത്തും ഇപ്പൊ വൃന്ദാവനത്തിലായാലും പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം. വൃന്ദാവനത്തിനെ ശരിക്കും വൃന്ദാവനമാക്കി എടുത്തത് ആരാണ്? ഈ 6 ഗോസ്വാമിമാരെന്നാണ് പറയുന്നത്. അവിടത്തുള്ള ക്ഷേത്രങ്ങൾ, മദനമോഹന ക്ഷേത്രം, അങ്ങനത്തുള്ള കുറെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു ക്ഷേത്രത്തിന് 3-4 ക്ഷേത്രങ്ങളുണ്ട് മെയിൻ ആയിട്ടുള്ളത്. ആ ക്ഷേത്രങ്ങള് പല ക്ഷേത്രങ്ങളും ഇങ്ങനത്തെ ഗോസ്വാമിമാരും ആചാര്യന്മാരുമാണ് പണി കഴിപ്പിച്ചതും. അതേപോലെ തന്നെ രാധാകുണ്ട്, ശ്യാംകുണ്ട് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിനെ വീണ്ടും ആ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കിയെടുത്തതൊക്കെ ഈ രൂപഗോസ്വാമി നമ്മളെ ഗോസ്വാമിമാരായിരുന്നു പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഡയറക്ഷൻ കൊണ്ട്. മദനമോഹൻ പിന്നെ ഏതാ 2-3 ടെമ്പിൾ ഏതൊക്കെയാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ളത്? പോയിട്ടുള്ളവരല്ലേ വൃന്ദാവനത്തില്? ഓർമ്മയുണ്ടോ? പറയാം. അതില് പല ക്ഷേത്രങ്ങള് വൃന്ദാവനത്തിലുള്ള കുറെ ക്ഷേത്രങ്ങള്, ബാങ്കി ബിഹാരി, അതേപോലെ തന്നെ അങ്ങനെ പല ക്ഷേത്രങ്ങളുടെയും ആ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ അതിന്റെ മേൽനോട്ടം ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ 6 ഗോസ്വാമിമാരാണ്. മെയിൻ ആയിട്ടുള്ള രാധാ ദാമോദർ ടെമ്പിള്, അങ്ങനത്തെ പല ടെമ്പിൾസും അവിടെ ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും ഒരു പുനർജീവനമാണ് ചെയ്തിട്ടുള്ളത്. ഹരേഷ്, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? 6 ഗോസ്വാമിമാരെ പറ്റി പറഞ്ഞ് അതിലൊരു ഗോസ്വാമിയായ രൂപഗോസ്വാമി, അതിൽ തന്നെ ഒരു ഗോസ്വാമിയായ ജീവഗോസ്വാമിക്ക് കൊടുക്കുന്ന ഡയറക്ഷൻസ് ആണ്. ഇതാണ് ഭക്തി, ഉപദേശമാണ്. ജീവഗോസ്വാമി നല്ല ഉയർന്ന ഭക്തനാണ്, എല്ലാ കഴിവുള്ള വ്യക്തി തന്നെയായിരുന്നു. അതാണ് നമ്മളെ പരമ്പരയിൽ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ആ വ്യക്തിക്ക്, അത് ജീവഗോസ്വാമിക്ക് ഉണ്ടായിരുന്ന വീഴ്ചകളെ ചൂണ്ടിക്കാട്ടാണ്. നീ ഇങ്ങനെ ചെയ്യരുത്, ഇത് തെറ്റാണ്. അവിടത്തുള്ള ഒരു വലിയൊരു പേര് ഞാൻ വിട്ടുപോയി, ഒരു ഉയർന്ന ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ലെവലിലുള്ള ഒരു ഭക്തൻ തന്നെയാണ്. ആ ഭക്തനെ പല നിയമങ്ങളനുസരിച്ച് തോൽപ്പിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തർക്ക വിഷയത്തിൽ തോൽപ്പിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം. തർക്കിച്ച് ജയിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കൊടുക്കാണ് ഒരു വൈഷ്ണവൻ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഉപദേശങ്ങൾ, അങ്ങനെ ഭക്തിയിലേക്ക് വരേണ്ട ഉപദേശങ്ങള് 11 ഉപദേശങ്ങൾ, അതിന് 11 കത്തുകളായിട്ട് വല്ലഭാചാര്യരായിരുന്നു. വല്ലഭാചാര്യരും അതായത് ആ വല്ലഭാചാര്യമായിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞു കൊടുക്കാണ്. ജീവഗോസ്വാമി വല്ലഭ ആചാര്യൻ തമ്മിലുള്ള ഡിസ്കഷനിൽ വല്ലഭാചാര്യനെ തർക്കിച്ച് തോൽപ്പിക്കുന്നുണ്ട് പല കാര്യങ്ങളും. കാരണം നമ്മള് ഈ പരമ്പര തന്നെ വൈഷ്ണവ രീതി എടുത്താൽ തന്നെയും വൈഷ്ണവ രീതിയിൽ തന്നെ പല സെക്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ മായാവാദികൾ എടുത്താൽ തന്നെ അതിലും പല സെക്ഷൻസ് ഉണ്ട്. സെക്ഷൻസിന്റെ ഉള്ളിൽ സെക്ഷൻസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വലിയ ഒരു ഇതാ നമ്മൾ വിചാരിക്കണ പോലെ സിമ്പിൾ ആയിട്ട് നമുക്കറിയാം. അപ്പൊ നമ്മള്
നമ്മളെ ചന്ദനക്ക് നമ്മൾ കുരുതൊട്ടിട്ടുള്ള രീതി അല്ലെ? ഇത് രീതിയല്ല. നമ്മുടെ തമിഴ്നാട്ടില് അതുപോലെ തന്നെ ആന്ധ്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ വേറൊരു രീതിയാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? ഉണ്ട് ഉണ്ട്. ഇല്ലേ? അപ്പൊ അതൊക്കെ അവരും വൈഷ്ണവരാണ്. മനസ്സിലായേ? അപ്പൊ അവര് ഓരോ സമ്പ്രദായങ്ങൾക്കും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. വല്ലഭായ് സമ്പ്രദായം തന്നെ പറഞ്ഞിട്ടുണ്ട്. വല്ലഭായ് സമ്പ്രദായം എന്ന് പറഞ്ഞ ഈ ഭഗവാനെ നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ മാത്രം കാണുന്നുള്ളൂ. ഈ ഭഗവാന്റെ ശ്രീകൃഷ്ണനിൽ തന്നെ പല രൂപങ്ങളും കണ്ടിട്ട് ആ സമ്പ്രദായത്തിൽ വിശ്വസിച്ച് പോകുന്നവരുണ്ട്. ഭഗവാൻ ഉണ്ണികൃഷ്ണന്റെ രൂപത്തിൽ മാത്രം കണ്ടിട്ട് അതിന്റെ പല രൂപങ്ങളും കണ്ടിട്ട് അതിൽ പോണ വ്യക്തികളുണ്ട്. ഭഗവാന്റെ ചതുർഭുജ രൂപത്തെ കണ്ടിട്ട് അതിന് ശ്രീ സമ്പ്രദായത്തിൽ വരുന്ന ചതുർഭുജ, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. സൗത്തിൽ കൂടുതൽ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ് വിഷ്ണു രൂപത്തിൽ ആരാധിക്കുന്നത്. അത് ശ്രീ സമ്പ്രദായത്തിൽ വരും. അപ്പൊ അവരെ ആ രൂപത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലാത്ത അവസ്ഥയാണ്. ശരിക്കും അങ്ങനെയൊക്കെ ഭയങ്കര സ്ട്രക്ചർഡ് ഉണ്ടായിരുന്നു ശരിക്കും. അപ്പൊ നമ്മൾ ഹോം മിനിസ്ട്രി എന്നൊക്കെ പറഞ്ഞ പോലെ കറക്റ്റ് സ്ട്രക്ചേർഡ് ആയിരുന്നു. പിന്നെ ഇത് മുഴുവനും അവിടെ ഇവിടെ ഒക്കെ പ്രശ്നങ്ങളായി. പിന്നെ അത് മിക്സ് ആയി പോയി. ശരിക്കും ഇങ്ങനെ കറക്റ്റ് ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി ഏത് സമ്പ്രദായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ ഞാൻ ദണ്ഡിന്റെ പറഞ്ഞു 3 ദണ്ട്, 1 ദണ്ട്, ഏകദണ്ട്, ത്രിദണ്ട്. സന്യാസിമാർ തന്നെ ത്രിദണ്ടുണ്ട്, ഏകദണ്ട്. അപ്പൊ ഏകദണ്ട് സന്യാസിമാര്, ത്രിദണ്ട് സന്യാസിമാര്, അതുപോലെ തന്നെ അവരിൽ തന്നെ പല രീതിയിലുള്ള പേരുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ പല തിരിവുകൾ ഉണ്ടായിരുന്നു ശരിക്കും. അപ്പൊ അങ്ങനെ അവര് തമ്മിലുള്ള ഡിബേറ്റ്സ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഡിബേറ്റ്സിൽ എന്താണ് ജീവ ഗോസ്വാമി അദ്ദേഹത്തെ തോൽപ്പിക്കുന്നുണ്ട്. അതായത് സെയിം മാർഗം തന്നെ എല്ലാവർക്കും ലക്ഷ്യം ഭഗവാനുണ്ടെങ്കിൽ തന്നെ അതിൽ തന്നെ ചെറിയ വേരിയേഷൻ, ഇതല്ല ശരി, ഇതാണ് തെറ്റെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അത് തന്നെ ചൂണ്ടിക്കാട്ടാണ്. ജയിക്കല്ല പറയുന്നത്, ജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകങ്ങളാണിത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് തമോ രജോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് കടക്കാം. അല്ലാണ്ട് നമ്മൾ വീണ്ടും രജോ ഗുണത്തിലേക്ക് കടക്കരുത്. നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് ട്രൈ ചെയ്യുമ്പോൾ രജോ ഗുണത്തിലേക്ക് നമ്മൾ വീഴാൻ സാധ്യത ഇല്ല. അപ്പൊ വീഴാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയാണ് ജീവഗോസ്വാമിനോട് രൂപഗോസ്വാമി. കാരണം നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ രജോ ഗുണമാണ് വർക്കൗട്ട് ആവുന്നത്. നമ്മൾ സാത്വിക ഗുണത്തിലേക്കാണ് കടക്കേണ്ടത് എന്നൊക്കെ പറയാണ്. ഓക്കെ, ഇതിൽ എത്രയെങ്കിലും സംശയങ്ങളുണ്ടോ ഇത്രയും പറഞ്ഞതിൽ? പ്രഭുജി പ്രത്യേകിച്ച് അർത്ഥം വല്ലതും ഉണ്ടോ? എന്താ മാതാജി? ഗോസ്വാമികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അർത്ഥം വല്ലതും ഉണ്ടോ? ഗോസ്വാമി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ. ഗോസ്വാമികൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവർ. നമ്മൾ ഗോദാസന്മാരാണ്. ഇന്ദ്രിയങ്ങളിൽ അടിമപ്പെട്ടവർ നമ്മൾ, അതിന് ഗോദാസന്മാർ. ഗോസ്വാമികൾ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളെ വിജയിച്ചവർ. അതാണ് അവരുടെ പേരിന്റെ കൂടെ എപ്പോഴും ഗോസ്വാമി എന്ന് പറഞ്ഞത്. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി. ഇന്ദ്രിയങ്ങളെ, ഇതൊക്കെ ഭഗവതിലും പഠിച്ചാണല്ലോ. എവിടെ പഠിച്ചിട്ടുണ്ടാവല്ലോ ഇതൊക്കെ? മറന്നുപോയി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ അതാണത് ഗോസ്വാമി എന്ന് പറഞ്ഞത്. എന്താ ചോദിച്ചത്? ഞാൻ ചോദിച്ചത് നമ്മള് രൂപാനുഗാസാണോ അതോ രൂപാനുഗാണോ സമ്പ്രദായം? രൂപാനുഗ. ഗാന്നുള്ളൂ, ഗാസ്ന്നില്ല, ഇതില്ല അല്ലെ? അവിടെ അങ്ങോട്ടില്ല അല്ലെ? രൂപാനുഗാ സമ്പ്രദായം അല്ല അല്ലെ? രൂപാനുഗ എന്ന് പറഞ്ഞ രൂപഗോസ്വാമി അനുഗമിക്കുന്നവർ രൂപാനുഗ. അതായത് രൂപഗോസ്വാമിയാണ് അതിന്റെ നിയമങ്ങളും ഒക്കെ എഴുതിയത്. അപ്പൊ അതേപോലെ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നവർ. അത് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിഷ്ടം അങ്ങനെയായിരുന്നു. രൂപഗോസ്വാമിനെ കൊണ്ട് ആ നിയമങ്ങൾ മുഴുവൻ എഴുതിച്ച് ആ നിയമത്തിന് ഒരു സിലബസ് ഉണ്ടാക്കി കൊടുത്ത് ആ സിലബസ് അനുസരിച്ച് ഫോളോ ചെയ്യാം. അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. അപ്പൊ അതിനൊരു ബേസ് വേണം. നമ്മൾ റൂൾ എഴുതുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് റൂൾ എഴുതാൻ പറ്റില്ല. ആ റൂൾ എവിടെ എഴുതിയെടുത്തത്? അതാണ് രൂപഗോസ്വാമി മറ്റുള്ള നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള അതിനെടുത്തിട്ട് അതിനൊരു നിയമം, ഇതൊരു സെക്ഷൻ തിരിച്ച് ഭക്തിക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷൻ തിരിച്ചിട്ട് അതിന്റെ അനുസരിച്ചുള്ള ഇൻസ്ട്രക്ഷൻസ് നമുക്ക് പറഞ്ഞു തന്നു. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. പല കാര്യങ്ങളും വേറെ ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് ഏറ്റവും അമൃതത്തിന്റെ അമൃതം എടുത്ത് നമുക്ക് തരണം. അതാണ് ഒരു ഉപദേശ അമൃതം. അത്ര അമൃതമായിട്ടാണ് നമുക്ക്
ഓക്കെ. ആ അമൃതം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ ഒറ്റമൂലിയാണ് നമുക്ക് തരുന്നത്. ഇത് ചെയ്താൽ മതി എന്ന് പറയാണ് നമ്മളോട്. ഹരേ കൃഷ്ണ. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഒരു സെക്കൻഡ് കേട്ടോ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഇതിലേക്ക് കടന്നു. അപ്പൊ നമ്മള് നാമജപത്തിന്റെ ഒന്ന് അപ്ഡേഷൻ തരണം ഹരേ കൃഷ്ണ. അപ്പോ നാളെ നമുക്ക് ഒന്ന് അപ്ഡേഷൻ എടുക്കാം. എടുത്തൂടെ എല്ലാവരും? നാമജപം കൂട്ടിയില്ലേ? അല്ലെങ്കിൽ അവിടെ തന്നെയാണോ? ഹരേ കൃഷ്ണ. കൂടി കുറഞ്ഞൊക്കെ ഇരിക്കണ്ടേ? നമ്മള് ഹരേ കൃഷ്ണ നമ്മൾ ആ പൊസിഷനിലേക്ക് എത്തണം. ഒരു സെക്കൻഡ് കേട്ടോ. ഒരു സെക്കൻഡ് കേട്ടോ. പ്രഭുജിയോടെ പോയി. പ്രഭുജിക്ക് ഒരു കോളിംഗ് ബെൽ അടിച്ചു കേട്ടാരോ? ഒരാൾ വന്നു ഇവിടെ, അത് കാരണം സോറി. അപ്പൊ നമുക്ക് ഉപദേശാമൃതത്തിന്റെ ഇതിലേക്ക് പോവാം. പ്രഭുജി നാട്ടിലെത്തിയോ? നാട്ടിലില്ല, നാട്ടില് 8-ാം തീയതി എത്തുള്ളൂ മറ്റേ. അപ്പൊ നാളെ മറ്റന്നാളും കൂടെ ക്ലാസ് ആള് മാറും. പ്രഭുജിയുടെ നാട് എവിടെ? നാട്ടിലൊന്നും പോകുന്നുണ്ട്. തൃശ്ശൂർ. എന്റെ ഒരു തൃപ്രയാർ ഭാഗം, തൃപ്രയാർ കൊടുങ്ങല്ലൂരിന്റെ ആ ഭാഗത്തായിട്ട് സെന്ററായിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഉപദേശാമൃതം ശ്ലോകം 1-2. ഒന്നാമത്തെ ശ്ലോകം രണ്ടാമത്തെ ശ്ലോകത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ്, അതായത് ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി കൊടുത്തിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഭക്തിയെ, സാധന ഭക്തിയിൽ നിന്ന് മെയിനായിട്ട് സാധന ഭക്തിയുടെ ഡീറ്റെയിൽസ് ആണ് കൂടുതൽ ഉള്ളത് ഇതില്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾക്ക് പ്രേമഭക്തിയിലേക്കും ഭാവഭക്തിയിലേക്കും എത്തേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. പ്രേമഭക്തി എന്താണെന്ന് പറഞ്ഞു. പ്രേമഭക്തി എന്താണ്? പ്രേമം എന്ന് പറയുമ്പോൾ ഏറ്റവും മൂർത്തിഭാവം ആരാണ് പ്രേമഭക്തിയുടെ? രാധാറാണി അല്ലെ? ആ അവസ്ഥയിലേക്ക് എത്തുന്നതാണ്. അതായത് രാധാറാണിയുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്ന യോഗ്യത നേടുക. നമ്മൾ ഒരാളെ യോഗ്യതയിൽ എത്തണം. രാധാറാണി ആവാൻ പറ്റില്ല, പക്ഷെ എന്താണ്, രാധാറാണിനെ പോലെ ആവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. അതാണ് ആചാര്യന്മാർ അല്ലെങ്കിൽ എല്ലാവരും ലക്ഷ്യം. അതാണ് പ്രേമഭക്തിയിലേക്ക് കടക്കണം. അപ്പൊ പ്രേമഭക്തി എന്താണെന്ന് ലാസ്റ്റ് പറഞ്ഞു തരാണ്. അതാണ് അവിടെ വെച്ചിട്ട് നിർത്തുന്നത്. അപ്പൊ അതിന് തന്നെ ഉപഗോസ്വാമിനെ പ്രണമിക്കുന്ന മന്ത്രാണ് ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതമേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം തഥാതി സുഭാന്തികം. അപ്പൊ എന്താണ് രൂപഗോസ്വാമി എന്താ ചെയ്തത്? അതാണ് അവരെല്ലാവരും ഗുരുക്കന്മാര്, അവരെ ഗുരുക്കന്മാര് എന്താ പറഞ്ഞ് അത് അതേപോലെ ചെയ്യാം. ഗുരു എന്താണ് പറഞ്ഞ് അത് സ്വീകരിക്കുക. അതാണ് രൂപഗോസ്വാമി ചെയ്തിട്ടുള്ളത്.
അപ്പൊ എന്താണ് ചൈതന്യദേവന്റെ ആഗ്രഹപൂർത്തിക്കായിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് പൂർത്തീകരിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാനം ചെയ്ത ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങൾ എനിക്ക് എപ്പോഴും അഭയം തരണമേ എന്ന് പ്രാർത്ഥനയോടാണ്. ഇത് കാരണം എന്താണ്? ഇത് എഴുതിയതാരാണ്? വീണ്ടും മലയാളത്തിൽ, അതായത് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത് പ്രഭുപാദ സ്വാമി അല്ലെ. പ്രഭുപാദ സ്വാമി വ്യാഖ്യാനിക്കുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമിനെ പ്രണമിച്ചുകൊണ്ട്, കാരണം രൂപ ഗോസ്വാമി എഴുതിയ ഗ്രന്ഥത്തെയാണ് നമ്മൾ വീണ്ടും വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു തരുന്നു ആര്? പ്രഭുപാദ സ്വാമി. അപ്പൊ പ്രഭുപാദ സ്വാമി എന്താണ് ആദ്യം തന്നെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് തന്റെ, അതായത് രൂപ ഗോസ്വാമി ഇരിക്കുന്ന അനുഗ്രഹം വാങ്ങിക്കുകയാണ് ആ മന്ത്രം. അപ്പൊ ആ രൂപ ഗോസ്വാമി ആരാണ് നമുക്ക് പറഞ്ഞു തരുന്നത്? അതെന്താണ്? രൂപ ഗോസ്വാമിയുടെ ഗുരുവായിട്ടുള്ള ചൈതന്യ പ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റുന്ന ആ രൂപ ഗോസ്വാമിക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പ്രഭുപാദ സ്വാമി കൊടുത്തോണം. നമ്മൾ എന്തൊരു കാര്യത്തിനും ചെയ്യുമ്പോൾ ഗുരുക്കന്മാരെ നമ്മൾ ആദരിക്കും അല്ലെ. അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് രൂപ ഗോസ്വാമിനെ പറ്റി വീണ്ടും പറയാണ്. 1489 ബ്രാഹ്മണ സാരസ്വതി കുടുംബത്തിൽ ജനിച്ചു. പ്രഭു ചോദിച്ചില്ല, ഏകദേശം 1500 ആണ്ടിലാണ്, ഒരു ഏകദേശം 500 വർഷം മുന്നാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ 1489 ബ്രാഹ്മണ സാരസ്വതി കുടുംബത്തിൽ ജനിച്ച രൂപ ഗോസ്വാമിനെ പറ്റി പറയാണ്. നബാവ് ഹുസൈൻ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ നമ്മൾ അതിലേക്ക് വേണ്ട, ആഭ്യന്തരമന്ത്രി എന്ന് ഉദ്ദേശിച്ചാൽ മതി. ചൈതന്യ മഹാപ്രഭുവായുള്ള കൂടിക്കാഴ്ച, അങ്ങനെ ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒരു ചാൻസ് കിട്ടാണ്. അങ്ങനെ അന്വേഷിച്ചെന്ത് രാമകേളി എന്ന് പറഞ്ഞ സ്ഥലം, അത് പ്രയാഗ്രാജിലുള്ള സ്ഥലമാണ്. അവിടെ വെച്ചിട്ട് കാണാണ് ആരെ? രൂപ ഗോസ്വാമിയും അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാണ്. അങ്ങനെ കണ്ടുമുട്ടിട്ട് രൂപ ഗോസ്വാമിനോട് ചൈതന്യ മഹാപ്രഭു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്. ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇതാണ് നിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ അതേപോലെ തന്നെ രൂപ ഗോസ്വാമി ചെയ്യാണ്. അപ്പൊ രൂപ ഗോസ്വാമി ദൈവം ഗോവിന്ദ്, അദ്ദേഹം പറഞ്ഞില്ലേ ഭഗവാനെ തന്നെ, അതിനാണ് ഭാവങ്ങൾ എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് അത്ര ഫേസ് കാണുള്ളൂ. പക്ഷെ ആ ലെവലിൽ എത്തുമ്പോൾ ഭാവഭക്തി വരും. അപ്പൊ ഭാവഭക്തിയിൽ വരുമ്പോ ഭഗവാന്റെ തന്നെ രൂപം ഒന്നാണെങ്കിലും പല രൂപത്തിൽ ഭഗവാനെ കാണാം. അപ്പൊ ആ ദൈവം ഗോവിന്ദൻ, ആ രൂപത്തിൽ ഗോവിന്ദൻ ഉള്ള രൂപത്തിലാണ് ആര്യ രൂപ ഗോസ്വാമി ഭഗവാനെ കണ്ടിരുന്നത്. കൃതി ഉപദേശാമൃതം, വിദഗ്ധ മാധവ, ലളിത മാധവ, ഭക്തിരസാമൃത സ്മൃതി. രൂപ ഗോസ്വാമി രചിച്ച ഗ്രന്ഥങ്ങളാണ് ഉപദേശാമൃതം. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് വിദഗ്ധ മാധവ എന്ന് പറഞ്ഞിട്ടുണ്ട്, ലളിത മാധവ് ഉണ്ട്, ഭക്തിരസാമൃത സിന്ധു. ഈ ഉപദേശാമൃതവും ഭക്തിരസാമൃത സിന്ധുവാണ് നമ്മൾ പഠിക്കുന്നത്, രൂപ ഗോസ്വാമി രചിച്ചത്. കുറെ ഗ്രന്ഥങ്ങളുണ്ട്, അതിൽ മെയിനായിട്ടുള്ള 2 ഗ്രന്ഥങ്ങൾ. അപ്പൊ നമ്മള് വൈദി സാധന ഭക്തി, രാഗാനുക സാധന ഭക്തി, ഭാവഭക്തി. ജനറൽ ആയിട്ട് നമ്മൾ പറഞ്ഞത് തന്നെ 1 തൊട്ട് 7 വരെ സാധന ഭക്തി, പിന്നെ 8ാമത്തത് രാഗാനുക സാധന ഭക്തി, ഭാവഭക്തി. ഇതൊക്കെ ഒരു ശ്രേണിയിൽ തന്നെ വരുന്നതാണ്. അതായത് എന്ത് തന്നെ ഉണ്ടെങ്കിലും സാധന ചെയ്യാണ്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. അത് ഞാൻ പറഞ്ഞപ്പോൾ നാമജപം പറഞ്ഞത്, നാമജപം മസ്റ്റാണ് സാധന. അതായത് 1 തൊട്ട് 7 വരെ ശ്ലോകങ്ങളിൽ 11 ശ്ലോകത്തിൽ 1 തൊട്ട് 7 വരെയും സാധന ഭക്തിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ രാഗാനുക ഭക്തി, ഭാവഭക്തി, അതൊക്കെ ഉപദേശാമൃതത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇത്രയും മനസ്സിലാക്കാം, സാധന ഭക്തിക്കാണ് ഇമ്പോർട്ടൻസ്, ബാക്കിയുള്ളതിന് കുറവാണ്. പഠില്ലേ, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കലാണ്. പരീക്ഷ പേപ്പർ കിട്ടുക നമുക്ക് പെട്ടെന്ന് എഴുതാം, പഠിക്കാനാണ് പണി. എന്നതുപോലെ വൈദ്യ എന്ന് പറയുമ്പോൾ, വൈദ്യ സാധന ഭക്തി എന്ന് പറയുമ്പോൾ വൈദിക കർമ്മങ്ങൾ അല്ലെ, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊക്കെ ചെയ്യണം എന്ന്. അതേ രീതിയിൽ സാധനങ്ങൾ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനല്ല സാധനങ്ങൾ ചെയ്യേണ്ടത്. ആചാര്യന്മാര് കറക്റ്റ് റൂൾസ് റെഗുലേഷൻ പറയുന്നുണ്ടെങ്കിൽ അത് എവിടെങ്കിലും കോട്ട് ചെയ്തിട്ടുണ്ട്. അത് എവിടെ നിന്ന് കോട്ട് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മുടെ വേദങ്ങളിൽ നിന്ന് കോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ആ വേദങ്ങൾ അങ്ങനെ കോട്ട് ചെയ്യുമ്പോഴാണ് വൈദി സാധന ഭക്തി. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള സാധന ചെയ്യാം. അപ്പൊ നമ്മളെ ഭക്തി വരും. അത് പിന്നെ രാഗാനുക സാധന ഭക്തിയിലേക്ക് കടക്കും, പിന്നെ ഭാവഭക്തിയിലേക്ക് കടക്കും, പിന്നെ പ്രേമഭക്തിയിലേക്ക് കടക്കും. അപ്പൊ അതില് ആദ്യത്തെ ശ്ലോകം പറയുന്നത് വാചോവേഗ മനസ്സക്രോധവേഗം ജിഹോ വേദ മുദരുഭസ്തവേഗം ഏതാൻ വേഗയോ വിഷഹേദ ധീര സർവാമഭീമം ദീപം ച ശിഷ്യാത്.
അതിലർത്ഥം പറയുന്നത് ഒന്ന് മ്യൂട്ട് ചെയ്യോ പ്രഭുജി? അപ്പൊ അതിൽ പറയുന്നത് സംസാരിക്കാനുള്ള ത്വര മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും അനുഭവിക്കുന്നുള്ള ത്വരകളെയും ഉദരത്തിന്റെയും ഉൽപാദനത്തിന്റെയും ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവനും ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. അപ്പൊ ഒരു ഭക്തനാവുമ്പോ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ യോഗ്യത എന്ന് പറഞ്ഞത് ഇത് നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യണം. ആദ്യത്തെ ഉപദേശമാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തേ പറ്റൂ എന്ന് പറയുന്നു. അതിൽ 6 തരത്തിലുള്ള വാസനകൾ നമുക്കുണ്ടാവും. ഒന്ന് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ. നമുക്ക് മൈക്ക് കിട്ടിയാൽ മതി, പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് സംസാരം കുറച്ച് കുറയ്ക്കാം. രണ്ടാമത്തേത് മനസ്സിനെ നിയന്ത്രിക്കാൻ. മനസ്സിൽ പല പല ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ കുറച്ച് കുറയ്ക്കാം. പിന്നെ അടുത്തത് നാവിന്റെ ത്വര. നമുക്ക് ടേസ്റ്റ്, എന്ത് ടേസ്റ്റുള്ള സാധനം എന്ത് കിട്ടിയാലും അത് മുഴുവൻ കഴിക്കും നമ്മൾ. അത് കുറയ്ക്കാം. പിന്നെ വയറ് നമുക്ക് എന്ത് വയറ് ഫുള്ള് കഴിച്ചാലും വീണ്ടും നമ്മൾ കഴിക്കും. വയറിന്റെ അത് കുറയ്ക്കാം. അതായത് ചുരുക്കി പറഞ്ഞ ഒരു യോഗ്യയുടെ അവസ്ഥയിലേക്ക് കടക്കാം. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പോ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഇന്ദ്രിയങ്ങൾ എന്ന് ഒന്നൊന്നായിട്ട് പറഞ്ഞു തരാണ്. വയറ്, ജനനേന്ദ്രിയം, ഇങ്ങനെ ഈ 6 ത്വരങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ശരിക്കും ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഉത്തമ അധികാരി എന്ന് പറഞ്ഞു തരുന്നു. നമ്മൾ അതിന് പറഞ്ഞു അവിടെ ജയിക്കാൻ വേണ്ടി സംസാരിച്ചിട്ട്. അപ്പൊ എന്താണ് നമ്മൾ ഏത് ത്വരയാണ് പോകുന്നത്? സംസാരിക്കാനുള്ളത് അല്ലെ? സംസാരിച്ചുകൊണ്ടിരിക്കുക, നിർത്താണ്ട് സംസാരിക്കുക. അത് നമ്മൾ കുറയ്ക്കണം എന്ന് പറയണം. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു തരാണ്. അപ്പൊ അതിൽ പറഞ്ഞത് സംസാരിക്കാനുള്ള ത്വര മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും ഉദരത്തിന്റെയും ഉൽപാദനത്തിന്റെ ത്വരകളെയും സഹിക്കാനുള്ള കഴിവുള്ളവനാണ് ധീരൻ. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള അർഹതയുണ്ട്. അവനെ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള കഴിവുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവന് മറ്റുള്ളവരെ ജയിപ്പിച്ച് തോൽപ്പിക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താണ്? ഒരു ഭക്തനല്ല. അവൻ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വ്യക്തിയല്ല. അതാണ് ജീവഗോസ്വാമിക്ക് ഫസ്റ്റ് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ. അപ്പൊ അങ്ങനെയുള്ളവനാണ് അർഹതയുള്ളതെന്ന് പറയുന്നത്. അത്രയും നമ്മൾ നിയന്ത്രിക്കണം. അത് ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ യോഗി ഫസ്റ്റ് യോഗിയാണ് വരുന്നത്. അത് ധീരൻ എന്നുള്ള രീതിയിൽ യോഗി എന്ന് പറയാം. അതിന് അടുത്ത സന്യാസി, അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഭക്തൻ. ഇങ്ങനെയാണ് പോണത്. ആദ്യം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേ പറ്റും. അതാണ് കുറെ കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കാതെ നമ്മൾ മുന്നിലേക്ക് കടക്കാൻ പറ്റില്ല. അതാ പറഞ്ഞ. അപ്പൊ ശ്രീമദ് ഭാഗവത് പരീക്ഷിത് മഹാരാജാവ് സുഖഗോസ്വാമിനോട് ചോദിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് പിന്നെ പ്രായശ്ചിത്തം ചെയ്യുന്നത്? എന്തേ? അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്തിനാണ് ചോദിക്കുന്നത്. അപ്പൊ പ്രായശ്ചിത്തത്തെ ഗജസ്ഥാനത്തോട് താരതമ്യപ്പെടുന്നു. ആനപ്പുഴയിൽ വളരെ വെടുപ്പായി കുളിക്കും, പക്ഷെ കരയിലേക്ക് കാറേണ്ട താമസം. അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലിടുകയും ചെയ്യും. അതാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പം. നമ്മൾ ചെയ്യുന്നതിന് കാര്യമില്ലാണ്ട് വരും. നമ്മൾ കുറച്ച് ചെയ്യും, പിന്നെ വീണ്ടും അപ്പൊ എന്താണ് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ 2 ദിവസം ജപിക്കും, 3-ാമത്തെ ദിവസം ജപിക്കൂല. ഇപ്പൊ എന്താ സംഭവിക്കുക? ഇതാ സംഭവിക്കുക. അതാണ് ആനയുടെ ഗജസ്ഥാനത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കും. നമ്മൾ ഇന്ദ്രിയങ്ങളെ കറക്റ്റായിട്ട് നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചെയ്തതിനുള്ള പരിപൂർണമായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. അതാണ് പരീക്ഷിത് മഹാരാജ് സുഖദേവ പറഞ്ഞു കൊടുക്കുന്നത്. പരീക്ഷിത് മഹാരാജന്റെ അധ്യാത്മ ഗുരു ആകുന്നതിന് വേണ്ട യോഗ്യതകളെ തികഞ്ഞ സുഖദേവ ഗോസ്വാമി രാജാവിന് ഉത്തരം നൽകിയുണ്ടായി. അപ്പൊ സുഖദേവ ഗോസ്വാമി കറക്റ്റായിട്ട് ഒരു ഉത്തരം അതിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ്. കാരണം അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. അടുത്തത്, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, പൊട്ട ചെയ്ത് കഴിഞ്ഞാൽ പൊട്ട കിട്ടും. അല്ലാണ്ട് ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട് അപ്പൊ എനിക്കൊരു തെറ്റ് ചെയ്യാം എന്ന് പറ്റില്ല. അതാണ് ഒരു പാപകർമ്മത്തിന് തക്കതായ ഒരു പരിഹാരം ശുഭകർമ്മമല്ല. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കും.
നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചിരിക്കും. ഇത് രണ്ടും മാച്ചിങ് നടക്കില്ല. മനസ്സിലായില്ലേ ഹരേഷ്ണ? പോയിന്റ് മനസ്സിലായ? എന്ത് മനസ്സിലായത് ഹരേഷ്ണ? മനസ്സിലായോ പ്രഭു? പ്രഭുജി വീഡിയോ ഓഫ് ചെയ്ത് വീഡിയോ ഓഫ് ആക്കണ്ട. വീഡിയോ ഓൺ ചെയ്യാം അല്ലേ? പ്രഭുജി വീഡിയോ ഓക്കെ ഓക്കെ, ഞാൻ നാളെ തൊട്ട് ശരിയാവും. അതായത് സാവധാനം പറയണം, സ്പീഡ് കൂടുന്നു. സ്പീഡ് കൂടുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ നോക്കി, ഞാനൊരു ദിവസം ഒത്തിരി നേരം വീഡിയോ ഓഫ് ചെയ്തിപ്പിക്കും, നിങ്ങൾക്ക് ഒരു ഇത് തോന്നിയില്ല. അതാണ് നിങ്ങൾ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറയുന്നത്. മനസ്സിലായില്ലേ കാര്യം? ഇതേ അവസ്ഥയായിരിക്കും, എനിക്ക് ഇതേ അവസ്ഥ ആയിരിക്കും. ആരോട് പറയണമെന്ന് ഒരു പിടുത്തണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ നമ്മളെ ഫുൾ എനർജി പോവും. അത് ഞാൻ പറയുന്നത്. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് ഒന്നിനും വെറുതെ ഓൺ ചെയ്തിരുന്ന നിങ്ങൾ ചിലപ്പോൾ ഉറങ്ങായിരിക്കാം, എന്നാലും കുഴപ്പമില്ല. ക്ലാസ്സിൽ നമ്മളെല്ലാവരും സ്വഭാവം കുറെ കോമൺ ആയിരിക്കും. അത് പറഞ്ഞു, അത് കുഴപ്പമുള്ളതല്ല. അത് ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ചിലപ്പോൾ ക്ലാസ് ഇട്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകും, അത് കുഴപ്പമില്ല. എന്നിരുന്നാലും എല്ലാവരും ഉറങ്ങില്ല. അപ്പൊ നമുക്ക് കുറച്ചെങ്കിലും ഒരു മെന്റലി കിട്ടും. ഓ, ഉറങ്ങാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചെങ്കിലും ഉറങ്ങാതിരിക്കും. അല്ലെങ്കിൽ ഫുള്ള് ഫ്രീഡാണ് നമുക്ക്. ലൈറ്റ് ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കാനില്ല, നമ്മൾ ഉറങ്ങും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാലോ, ആരെങ്കിലും കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ഉറങ്ങാനിരിക്കും. അതാണ് വീഡിയോ ചെയ്യാൻ പറയേണ്ട കാരണം, വേറൊന്നുമില്ല. അപ്പൊ പറയുന്ന ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണബോധം ജാഗരൂകമാകുകയാണ് ശരിയായ പ്രായശ്ചിത്തം. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അതായത് ഒരു ശരി ചെയ്തിട്ട് അതിന്റെ പിറകെ ചെന്ന് തെറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ശരിക്കും ചെയ്യേണ്ടത് നമ്മളിൽ ഉറങ്ങിക്കെടുക്കുന്ന കൃഷ്ണബോധത്തെ ഉണർത്താം. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ശരിയായ അറിവ്, ആ ജ്ഞാനം അതാണ്. അതിലേക്ക് കടക്കാം, അതാണ് പ്രായശ്ചിത്തം. അല്ലാണ്ട് ഒരു തെറ്റ് ചെയ്തു പിന്നെ ഒരു ശരി ചെയ്തു, അങ്ങനെയല്ല. ശരി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴെന്താണ്? അതാണ് പ്രായശ്ചിത്തം എന്ന് പറയാണ്. തന്റെ ജ്ഞാനം പരിശുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട് ജ്ഞാനം, അതിനെ പുനരുജ്ജീവിക്കണം. ഭക്തി നമ്മുടെ ഉള്ളിലാണ്. ആ ഭക്തിനെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒരു കുട്ടി നടക്കുന്ന പോലെ തന്നെ, ഉദാഹരണം ഞാൻ പറഞ്ഞത്, ആ കുട്ടി നടക്കാന്നുള്ളത് ആ കുട്ടിയുടെ ഉള്ളിലുള്ളതാണ്. അതിനെന്തെങ്കിലും കുട്ടി അവിടെ നിന്ന് പിടിച്ച് ഒക്കെ നടക്കും. അതുപോലെ നമ്മൾ ചെയ്യണം. പുനരുജ്ജീവിക്കുന്നതിന് ചില തത്വങ്ങൾ മനുഷ്യൻ പരിശീലനം നേടിയിരിക്കണം. നമ്മൾ ചെയ്തിരിക്കണം. അതൊരു സാധന ഭക്തി സ്റ്റാർട്ടാണ്. ഈ സാധനങ്ങൾ ചെയ്താലേ, അല്ലാണ്ട് ഒരു കുട്ടിക്ക് നടക്കാൻ ഉള്ളിലുണ്ടെങ്കിലും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കില്ല, അവൻ പിടിച്ച് നടക്കണം. അതേപോലെ തന്നെ സാധന ചെയ്യാതെ, സാധന ഭക്തിയിലൂടെ അല്ലാതെ നമുക്ക് വരാൻ കഴിയില്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതിൽ ആ സാധന ഭക്തിയിൽ വരുന്നതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. ഇന്ദ്രിയങ്ങളെ, അതാണ് നമ്മൾ പ്രസാദം കഴിക്കാൻ പറയണതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ കുറച്ചു നേരം വെയിറ്റിംഗിലും ചെയ്യും. കുറച്ച് കാരണം ഭഗവാന് കൊടുത്ത് അത് വന്നതിന് ശേഷമേ നമ്മൾ കഴിയും. അപ്പൊ തന്നെ അവിടെ ക്ഷമ എന്നുള്ളൊരു പോയിന്റ് അവിടെ തന്നെ എത്തി. ആ രുചിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ അതിന് പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഡയറക്റ്റ് കൺട്രോൾ ചെയ്യാണ്ട് ഇൻഡയറക്റ്റ് കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ കൺട്രോൾ ചെയ്യണം, അല്ലാണ്ട് നിവർത്തിയില്ല. പക്ഷെ നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഇൻഡയറക്റ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആചാര്യന്മാര് പല രീതിയിൽ പല മാർഗങ്ങളും നമുക്ക് പറഞ്ഞു തരാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്താലോ നമ്മൾ പെട്ടെന്ന് പഠിക്കുള്ളൂ. ചെറിയ കുട്ടികൾ നടക്കാൻ വേണ്ടി വാക്കർ വാങ്ങിച്ചു കൊടുക്കണ പോലെ അവർ പെട്ടെന്ന് സ്പീഡായിട്ട് നടക്കും. അതേപോലെ തന്നെ ആചാര്യന്മാർ പല മെത്തേഡുകൾ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ മന്ത്രം കാര്യമായി ജപിക്കുകയും സർവ്വപാപങ്ങളും നശിപ്പിക്കുമെന്ന് വിചാരിച്ച അവഹിതങ്ങളായ ഒട്ടു വളരെ സംഗതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയുണ്ട്. അത് അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ മന്ത്രം ജപിക്കുന്നുണ്ട്, എല്ലാം ഭാഗം ഭസ്മീകരിച്ചോളൂ, അപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് പറ്റൂല. അതാണ് പറഞ്ഞത്. അതൊക്കെ തെറ്റാണ്, അതൊക്കെ അപരാധമാണ് ശരിക്കും പറഞ്ഞത്. നമ്മൾ അറിയാതെ ആയിട്ടുള്ള ചെയ്ത്, നമ്മൾ കഴിഞ്ഞ ജന്മം ഈ ജന്മത്തിൽ ചെയ്ത തെറ്റുകൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ വീണ്ടും ചെയ്യല്ലേ എന്ന്. അങ്ങനെ പ്രാർത്ഥനയില്ലാണ്ട് ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് മെത്തേഡ് അല്ല. ഞാൻ തെറ്റ് ചെയ്ത് അപ്പൊ 2 പ്രാവശ്യം ജപം കൂടിയാൽ മതി, പ്രശ്നമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ 2 ഭഗവാന് 2 വഴിപാട് കഴിച്ചാൽ മതി, അപ്പൊ ഭഗവാൻ പുറത്തോളും. ഇതൊന്നും നടക്കില്ല. അപ്പൊ ക്ലിയർ കട്ട് പറഞ്ഞു തരാണ്. നാംനോ ബലദായ ഹി പാപ ബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിന്മാർ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയാം. ഇത് ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനിയെ പോലെയാണ്. അവിടെ
ശനിയാഴ്ച അവ ക്ഷമിക്കപ്പെടുന്ന വിശ്വാസത്തോടെ അവർ ദുഷ്പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നു. അടുത്ത ശനിയാഴ്ച എല്ലാം ക്ഷമിക്കണമെന്നുള്ള പ്രതീക്ഷയോടെ കുംഭസാരം പോലെ മാറും. കുംഭസാരിച്ചാൽ ഒന്നും ഭഗവാനെ കിട്ടൂല, അതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത്. അത് നമുക്കൊരു സമാധാനം, അത്രേ ഉള്ളൂ. അതാണ് ഉപദേശങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവില്ല. നമ്മള് കറക്റ്റ് ആയിട്ട് റൂൾസും റെഗുലേഷനും ഫോളോ ചെയ്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ അസുഖം പിടിപെടില്ല. ഏത് ഭൗതിക രോഗം നമുക്ക് പിടിപെടില്ല. അത് നമ്മൾ തമോന്ന് രജോ ഒന്ന് സത്വഗുണത്തിലേക്ക് കടക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഡെയിലി നമുക്കറിയാം മെഡിസിൻ എടുക്കണം, കറക്റ്റായിട്ട് മെഡിസിൻ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ ജീവിതശൈലി പോയിക്കണ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. അതേപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഈ സാധന ഭക്തി ഉയർത്തിക്കൊണ്ട് വരുന്നിടത്തോളം കാലം താഴത്തേക്ക് പോകാനുള്ള സാധ്യത കുറയും, മുകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടും. അതാണ് പറയുന്നത്. നമ്മൾ ഈ 6 ത്വരകളെയും നമ്മൾ നിയന്ത്രിക്കണം. അതിന് ഏത് മാർഗങ്ങൾ എടുത്തോ കുഴപ്പമില്ല, പക്ഷെ ഇത് നിയന്ത്രിക്കാണ്ട് നമ്മൾ മുകളിലേക്ക് പോകില്ല. അതാണ് നമ്മൾ 4 യമനിയമങ്ങളൊക്കെ ഇതിൽ ഉണ്ടായിട്ട് ഇതിലൊക്കെ വരും. അതിൽ വരുന്നതാണ് അല്ലേ പരിശുദ്ധി. നമ്മൾ പറഞ്ഞു പല കാര്യങ്ങളും 4 യമനിയമങ്ങളെ പറ്റി പറയുമ്പോൾ അതൊക്കെ നമ്മളിൽ വരണമെങ്കിൽ നമ്മളിത് പരിശീലിക്കണം, അല്ലാതെ വരില്ല. തന്റെ ജ്ഞാനം പരിശുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ പരിശീലിക്കുക, അതിന് വൈദ്യ സാധന ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കാതെ ഒരിക്കലും നമ്മൾക്ക് ഇതൊന്നും കിട്ടില്ല. അങ്ങനെ നിയന്ത്രമായ ജീവിതചരണത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് റൂൾസ് റെഗുലേഷൻസ് പാലിച്ച് പോകുമ്പോഴാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അതാണ് ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തപശ്ചര്യക്കാണ് അത് പ്രശ്നം വരാം. നമുക്ക് തപശ്ചര്യ നോള പോവും. അങ്ങനെ ഓരോന്നിനും ഓരോ നിയമങ്ങളുണ്ട്. 4 യമനിയമങ്ങൾക്കും 4 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ദയ പോവും. അപ്പൊ രണ്ടാമത്തേത് നമ്മളെ ഔഹിത ബന്ധങ്ങള് പരിശുദ്ധി. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ തപസ്. മൂന്നാമത്തേത് ചുതുകളി അല്ലെങ്കിൽ വഞ്ചന. ഇതൊക്കെ വരുമ്പോൾ നമ്മളെ സാത്വികമായിട്ടുള്ളത് സത്യസന്ധത അത് പോകും. അപ്പൊ നമുക്ക് സത്യസന്ധത ഇല്ലാതെ ഭഗവാന്റെ അടുത്ത് എന്ത് സത്യപരമായിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറ്റും നമുക്ക്? കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് പിന്നെ ഇതിലൊരു ശ്ലോകം കറക്റ്റായിട്ട് നമ്മൾ ഓർമ്മിക്കണം. ചതിക്കുകയാണെങ്കിൽ ഭഗവാനെ പോലെ ചതിക്കാൻ ആർക്കും പറ്റില്ല, അതുപോലെ ഭഗവാനെ പറ്റിക്കാൻ നമുക്ക് പറ്റില്ല. അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ നിയതമായ ജീവിതചര്യത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ തപശ്ചര്യ ജീവിതം ഒരു തപശ്ചര്യയായിട്ട് നമ്മൾ എടുക്കണം എന്നാ പറയുന്നത്. നിഷ്ഠകളും ബ്രഹ്മചര്യകളും പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വത്തും സമ്പത്ത് ദാനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുന്ന വഴി കൃഷ്ണബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾ അനുക്രമം ഉയർന്നെത്താം. അപ്പൊ ആ സ്റ്റെപ്പുകൾ പറയാണ്. നിഷ്ഠകള്, ദിനചര്യകള്, ബ്രഹ്മചര്യം, മനസ്സിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക. കാരണം ഇപ്പൊ നമ്മൾ രൂപഗോസ്വാമിയുടെ കഥ പറഞ്ഞ പോലെ 50% ഭഗവാന്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. ഇത് രണ്ടും തിരിക്കരുത്. എന്താ പറയുന്നത്? സാമൂഹിക പ്രവർത്തനമല്ല ഇത് രണ്ടാണ്. അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഒന്നുമില്ലാത്തവർക്ക് അതൊക്കെ. അപ്പൊ അങ്ങനെ പിന്നെ എന്തിനും സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക. അപ്പൊ 50% അതാണ് നമ്മൾ രൂപഗോസ്വാമിയുടെ അനുയായികളാണ്. അപ്പൊ രൂപഗോസ്വാമി എന്താ ചെയ്തത്? അത് സ്വന്തം ഇതിൽ തന്നെ കുറച്ച് കാര്യം നമുക്ക് വേണ്ടി മാറ്റി വെക്കണം, കുറച്ച് ബന്ധുമിത്രാർത്ഥികൾക്ക് ബാക്കി മുഴുവനും ഭഗവാന് വേണ്ടി മാറ്റി വെക്കും. അതേ സിസ്റ്റമാണ് നമ്മൾ ഫോൺ. അതാണ് സമ്പത്തിനെ പറ്റി പറഞ്ഞപ്പോ സത്യസന്ധത, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക വഴി കൃഷ്ണ യോഗം. അത് നമ്മളിപ്പോ പറഞ്ഞ പോലെ നമ്മളുടെ നിയമങ്ങളൊക്കെ പരിപാലിക്കുമ്പോൾ ഓട്ടോമാറ്റിക് യോഗയായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ ഉയർന്ന പദത്തിലേക്ക് നമ്മൾ എത്തും. നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതി. നമ്മളെ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ ഓരോ പോയിന്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ സമയത്തിനാണോ, നമ്മളെ ഫ്രണ്ട്സ് സർക്കിളിനോടാണോ, നമ്മളെ ബന്ധുമിത്രാദികളാണോ, ഇതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കാൻ നമ്മൾ. ആ കേന്ദ്രീകരിച്ചിരിക്കണം. അതിനെന്താണ്? അതിന് സാധന ഭക്തി വേണം. അതാണ് പറയുന്നത്. ഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഇടയാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ
സനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണങ്ങൾ പദ്ധതി ഒഴിവാക്കാൻ പറ്റും. അതാണ് ഭക്തന്മാരൊക്കെ എന്നുള്ള ശിക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഷോർട്ട് കട്ട് അവർ പറഞ്ഞു തരും. ശരിക്കും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, പക്ഷെ എങ്ങനെ നിയന്ത്രിക്കേണ്ടത് നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ഷോർട്ട് കട്ടുകളാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ പ്രസാദം ഭഗവാന് കൊടുക്കാം. നമ്മൾ സംസാരിക്കാൻ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു കാര്യം ചെയ്യാം, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാം, അങ്ങനെ പറഞ്ഞ പോലെ അത് അവരാണ് പറഞ്ഞു തരുന്നത്. അതിന്റെ ഷോർട്ട് കട്ടുകൾ ഓരോന്നും നമുക്ക് പറഞ്ഞു തരാണ്. ഓക്കെ ഹരേഷ്ണ, നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, അല്ലെങ്കിൽ കുറെ ആയി പോകും. ഉപദേശം എന്ന് പറയുമ്പോൾ തന്നെ, ജനറൽ ആയിട്ട് പറയുമ്പോൾ ഉപദേശം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇത്തിരി വിഷമമാണ് അല്ലേ?